അന്ന് എനിക്ക് അഭിമാനം തോന്നിയിരുന്നു. അതിനുശേഷം ഭാര്യ ആയതിനു ശേഷം ഇപ്പം എന്താണ് പറയുക, ബിഗ് ബോസിൽ പോയി അവിടെ ഇത്രയും ദിവസം നിന്നു, വളരെ നല്ലൊരു ഗെയിമർ ആയിരുന്നു എന്നൊക്കെ എല്ലാവരും പറയുന്ന രീതിയിലേക്ക് ഉയരാൻ കഴിഞ്ഞു. അവളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവളുടെ കൂടെ ഉണ്ടായിരുന്ന എല്ലാ കോ ഫ്രണ്ട്സിന് എല്ലാവർക്കും ഒരുപാട് നന്ദി. പിന്നെ ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ട ഒരു ആൾക്കാരെന്താ വെച്ചാല്, ഞങ്ങള് പണ്ട് വിവാഹം കഴിച്ച സമയത്ത് ഈ ഓൺലൈൻ മീഡിയ കാര്യങ്ങളൊക്കെ പല വാർത്തകൾ കൊണ്ട് നമുക്ക് കുറച്ച് മാനസികമായിട്ട് ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടായിരുന്നു. പക്ഷെ അതേ മാനസികമായ ബുദ്ധിമുട്ടുണ്ടാക്കി അതേ ഓൺലൈൻ മീഡിയക്കാരൊക്കെ തന്നെയാണ് ഇപ്പോഴും കൂടി ഉള്ളത്. അതിൽ ചില ആൾക്കാരോടൊന്നും മാറിയെന്ന് മാത്രമേ ഉള്ളൂ, എങ്കിലും ഇന്ന് എനിക്ക് ഇവർ ഒരുപാട് ഇഷ്ടമാണ്. അപ്പം നിങ്ങളൊക്കെ നമ്മുടെ ക്ഷണം സ്വീകരിച്ചും അറിഞ്ഞും ഇവിടെ എത്തിച്ചേർന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. സ്നേഹം മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരുടെയും സ്നേഹം ഫ്രണ്ടിയൊക്കെ ചേട്ടൻ വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ കുറിച്ച് പലതരം ഓൺലൈൻ വാർത്തകളൊക്കെ വരും. പക്ഷെ നമ്മളെന്തായാലും നമ്മൾ വളരെ പെട്ടെന്ന് ഒരു ക്യൂരിയതിൽ ഇത്രയും അധികം ആളുകൾ വരികയും ഇതിനെ എന്താണ് പറയുക, ഒരു പക്ഷേ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു പ്രോഗ്രാമാക്കി മാറ്റുകയും ചെയ്തതിൽ എല്ലാവർക്കും നന്ദി. എസ്പെഷ്യലി ഇതിൻ്റെ MCI ഞാൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ചെയ്യാൻ പറ്റാതെ ഓടി വിളിച്ച് അവസാനം സിജോനെ ഏൽപ്പിക്കുകയും ആ മൈക്ക് തട്ടിപ്പറിച്ചത് ചെയ്യുകയും ചെയ്ത നന്ദനയ്ക്കും ഒരുപാട് നന്ദി. അവളുടെ ഉള്ളിലൊരു കഴിവുണ്ട്, പക്ഷെ അവൾ ഒളിച്ചിരിക്കുകയാണ്. പക്ഷെ ഇപ്പൊ പുറത്തു വന്നു, കഴിവ് പുറത്തു വന്നു. കൊള്ളാം, നമ്മുടെ തൃശ്ശൂർകാരാണ്, ഞാൻ തൃശ്ശൂർകാരനാണ്. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം എല്ലാവരും വന്നാല്. അപ്പൊ സാധിക്കും എല്ലാവരും ഭക്ഷണം, എല്ലാവർക്കും നന്ദി. ഇത്ര മാത്രമേ എനിക്ക് പറയാറുള്ളൂ. പിന്നെ എന്താണ് പറയാ, എന്റെ വൈഫ് ജനിച്ചിട്ട് ഒരു പക്ഷെ അവളുടെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് പോലും ഇതുപോലെ സെലിബ്രേഷൻ ഉണ്ടായിട്ടാവില്ല അല്ലേ. പക്ഷെ അവളുടെ ഈ ബർത്ത്ഡേക്ക് ഉമ്മോട് ഇങ്ങനെ പറഞ്ഞു, ദേശമായിട്ട് പറഞ്ഞു. അപ്പം എന്തായാലും എന്റെ വൈഫിന്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് പോലും ഇതുപോലെ സന്തോഷം ഉണ്ടായിട്ടാവില്ല. പക്ഷെ എന്റെ ലൈഫില് എന്നെ കുറിച്ച് ഏറ്റവും കൂടുതൽ അറിയാവുന്ന, എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന, ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന, ഞാൻ ഏറ്റവും കൂടുതൽ വഴക്കിടുന്ന, എന്റെ അടുത്ത് ഏറ്റവും കൂടുതൽ വഴക്കിടുന്ന ഒരു സ്ത്രീയാണ് എന്റെ വൈഫ്. അപ്പം എങ്കിലും അവളുടെ ബർത്ത്ഡേ ആണ് ഇന്ന്. ഇന്ന് രാവിലെ ഞാൻ അവളുടെ ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞു വന്നാലും ഇപ്പോൾ ഒരു വട്ടം കൂടി പറയുന്ന ഹാപ്പി ബർത്ത്ഡേ. ഇനിയും നമുക്ക് സ്നേഹിക്കാനും വഴക്കിടാനങ്ങളില് ഒരുപാട് വർഷങ്ങൾ ഉണ്ടാവട്ടെ. എനിക്കതൊരു 50 വർഷം മതി, ഇവൾക്ക് ഒരു 100 വർഷം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞ് കൊടുത്ത് തൽക്കാലം നിർത്താണ്, ഒരു ഉമ്മ കൊടുത്ത് നിർത്താണ്. താങ്ക് യു ഓൾ. അത്രേജി എന്താ പറയാനോ, പറയണ്ടേ? അത്രേജി പറ ക്യാമറമാൻ.